ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചുങ്കത്ത് ജ്വല്ലറി ജോയാലുക്കാസ്. പ്രത്യാശയുടെ വിശ്വാസത്തിന്റെ നിറവിൽ ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. ക്രിസ്തുവിന്റെ ഉത്ഥാനത്തെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ നടന്ന പാതിര കുർബാന ഭക്തിസാന്ദ്രമായി. ജില്ലയിലെ ബസ് സ്റ്റാൻഡുകളിലും പാർക്കുകളിലും സൗജന്യ വൈഫൈ വരുന്നു. വൈഫൈ ട്രാൻസ്മിറ്റർ വഴി ഫോണിലും ടാബ്ലറ്റിലും ലാപ്ടോപ്പിലും സിഗ്നൽ സ്വീകരിക്കാനാവും. യു ഡി എഫ് ഭരണകാലത്ത് നടത്തിയ അഴിമതികൾ പുറത്താക്കുമെന്ന് ഉറപ്പായതോടെയാണ് എൽ ഡി എഫിനെതിരായ തെറ്റായ പ്രചാരണങ്ങൾ കോൺഗ്രസ് ആരോപിക്കുന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ രാധാകൃഷ്ണൻ. ജിഷ്ണു പ്രണയുടെ മാതാവ് മഹിജയെ കൂട്ടുപിടിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചത് എന്തുകൊണ്ടാണെന്നും രാധാകൃഷ്ണൻ. ഞാൻ റിയ മേരി, വാർത്തകൾ വിശദമായി. പ്രത്യാശയുടെയും വിശ്വാസത്തിന്റെ നിറവിൽ ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. മരക്കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കിയാണ് ലോകമെങ്ങുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഉത്താന തിരുനാൾ കൊണ്ടാടിയത്. വിശുദ്ധ വാരാചരണത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഈസ്റ്റർ ദിനം ഓരോ ക്രൈസ്തവനും സമ്മാനിച്ചത് സന്തോഷത്തിന്റെ മുഹൂർത്തമാണ്. ത്യാഗനിർഭരമായ മനസ്സോടെയും 50 നോമിന്റെ വ്രതാനുഷ്ഠാനങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചുമാണ് പ്രത്യാശയുടെ സന്ദേശവുമായി ഈസ്റ്റർ ആഘോഷിച്ചത്. ഉത്തിതനായ ക്രിസ്തുവിന്റെ ഓർമ്മ തിരുനാളിനോടനുബന്ധിച്ച് ദേവാലയങ്ങളിൽ നടന്ന പാതിര കുർബാന ഭക്തിസാന്ദ്രമായി. ദേവാലയങ്ങളിൽ ഈസ്റ്റർ മുട്ട വിതരണവും ഉണ്ടായി. ലോക ചരിത്രത്തെ രണ്ടായി പകുത്ത ക്രിസ്തുനാഥന്റെ ഉയർപ്പ് തിരുനാളിന് വലിയ ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. ഈസ്റ്ററിനോടനുബന്ധിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി. വിവിധ സ്ഥലങ്ങളിൽ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ നടന്ന ഈസ്റ്റർ തിരുക്കർമ്മങ്ങൾക്ക് അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂ സ്ഥാനത്ത് മുഖ്യ കാർമ്മികനായി. വ്യാകുലമാതാവിൻ ബസിലിക്കയിൽ നടന്ന ഉയർപ്പ് തിരുക്കർമ്മങ്ങളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. അതിരൂപത സഹായമെത്രാൻ മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികനായി. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രലിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ബിഷപ്പ് മാർ പൂളിക്കണ്ണുകാടനും കോട്ടപുരം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരക്കശ്ശേരിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചെട്ടിക്കാട് ബിഷപ്പ് അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഉയർപ്പിന്റെ ദൃശ്യാവിഷ്കാരം ദിവ്യാനുഭവമായി മാറി. 20 കലാകാരന്മാർ ചേർന്നാണ് ഉയർപ്പിന്റെ ദൃശ്യങ്ങൾ പുനരാവിഷ്കരിച്ചത്. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ജോയ് കല്ലറയ്ക്കൽ, ഫാദർ ലിനു പുത്തൻ ചക്കാലയ്ക്കൽ തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. ഈസ്റ്ററിനോടനുബന്ധിച്ച് കോട്ടപുറം രൂപതയുടെ ആസ്ഥാനമായ സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ ദീപാർച്ചന, തിരുവെഞ്ചിരിപ്പ്, ദൈവവചന പ്രഘോഷണം തുടങ്ങിയവ നടന്നു. തുടർന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ ആവിഷ്കാരവും ഉണ്ടായി. ശബ്ദത്തിന്റെയും വെളിച്ചത്തിന്റെയും സഹായത്തോടെ ഒരുക്കിയ ഉയർപ്പിന്റെ ചിത്രീകരണം വിശ്വാസപൂർണമായ കാഴ്ചയായി. കോട്ടപുറം രൂപത ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരക്കശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥ കേന്ദ്രത്തിൽ ഉയർപ്പ് തിരുന്നാൾ ആഘോഷം ഭക്തിസാന്ദ്രമായി. തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ജോസഫ് പൂവത്തുകാരൻ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു. ഫാദർ റോജോ എലവത്തിങ്കൽ, ഫാദർ ബെന്നി കൈപ്പുള്ളിപ്പറമൻ തുടങ്ങിയവർ സഹകാർമ്മികരായി. ഉയർപ്പ് തിരുനാൾ തിരുക്കർമ്മങ്ങളിലും പാതിരാ കുർബാനയിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ജില്ലയിലെ ബസ് സ്റ്റാൻഡുകളിലും പാർക്കുകളിലും സൗജന്യ വൈഫൈ വരുന്നു. തിരക്കേറിയ ഇടങ്ങളിൽ സൗജന്യ വൈഫൈ എന്ന ബജറ്റ് പ്രഖ്യാപനം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ജില്ലയെ വലിയ ബസ് സ്റ്റാൻഡുകളിൽ സൗജന്യ വൈഫൈ സ്ഥാപിക്കുന്നത്. വൈഫൈ ട്രാൻസ്മിറ്റർ വഴി ഫോണിലും ടാബ്ലറ്റിലും ലാപ്ടോപ്പിലും സിഗ്നൽ സ്വീകരിക്കാനാവും. 200 MB വരെ സൗജന്യമായി ഡാറ്റ ലഭിക്കും. ഇതേസമയം പൊതുനിരത്തുകളിൽ സൗജന്യ വൈഫൈ സേവനം ഏർപ്പെടുത്തുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ വിലക്കിയിട്ടുണ്ട്. പല തദ്ദേശ സ്ഥാപനങ്ങളും വാർഷിക പദ്ധതിയിൽ സൗജന്യ വൈഫൈ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത് കനത്ത സാമ്പത്തിക ബാധ്യത വരുത്തിവെച്ചതോടെയാണ് വിലക്കേർപ്പെടുത്തിയത്. ചില നഗരസഭകൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് വൈഫൈ ഇനത്തിൽ ബില്ല് വന്നത്. യു ഡി എഫ് ഭരണകാലത്ത് നടത്തിയ അഴിമതികൾ പുറത്താകുമെന്ന് ഉറപ്പായതോടെയാണ് എൽ ഡി എഫിനെതിരെ തെറ്റായ പ്രചാരണങ്ങൾ കോൺഗ്രസ് ആരോപിക്കുന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ചവക്കാട് നഗരസഭ മുൻ അധ്യക്ഷനും സി പി എം നേതാവുമായിരുന്ന കെ പി വത്സരൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിന്റെ ഭാഗമായാണ് ജിഷ്ണു പ്രണയുടെ മാതാവ് മഹിജയെ കൂട്ടുപിടിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചത്. യു ഡി എഫ് ഭരണകാലത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിച്ച പരാതിയിൽ അന്വേഷിച്ച് അഴിമതി കണ്ടെത്തിയപ്പോൾ പിരിച്ചുവിട്ട അഡാട്ട് ബാങ്കിന്റെ പേര് പറഞ്ഞാണ് അനിലക്കര നിരാഹാരം ഇരിക്കുന്നതെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. ഏരിയ സെക്രട്ടറി എം കൃഷ്ണദാസ് അധ്യക്ഷനായി. കെ പി വത്സലൻ കുത്തേറ്റ് മരിച്ച ഒറ്റേനിയിൽ നടന്ന ചടങ്ങിൽ കെ വി അബ്ദുൽ ഖാദർ എം എൽ എ, ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ്, ചാവക്കാട് നഗരസഭ അധ്യക്ഷൻ എൻ കെ അക്ബർ, എ എച്ച് അക്ബർ, എം ആർ രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. അനുസ്മരണത്തോടനുബന്ധിച്ച് മണത്തലയിൽ നിന്ന് ബൈക്ക് റാലിയും ഉണ്ടായി. ഗുരുവായൂരിൽ വീട് കയറി ആക്രമണം. സംഭവം കണ്ട് ഭയന്ന് അബോധാവസ്ഥയിലായ വീട്ടമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൂൽപ്പുറം ട്രഞ്ചിങ് ഗ്രൗണ്ടിനടുത്ത് മാറൂക്കി ഷാജന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു സംഭവം. ഷാജനും ഭാര്യ ലൂസിയും പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. വടിയും കല്ലും ഉപയോഗിച്ച് വീടിന്റെ ജനൽ ചില്ലുകൾ അക്രമി സംഘം അടിച്ചു തകർത്തു. ചുറ്റുമതിലിനും കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. വീട്ടുമുറ്റത്തിരുന്ന സൈക്കിൾ വലിച്ചെറിഞ്ഞ് തകർത്ത നിലയിലാണ്. സംഭവം കണ്ട് തലകറങ്ങി വീണ ലൂസിയെ മുതുവട്ടൂർ രാജ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടച്ചിട്ടിരുന്ന വാതിലുകൾ തുറക്കാൻ ആവശ്യപ്പെട്ട അക്രമി സംഘം വാതിൽ ചവിട്ടി പൊളിക്കാൻ ശ്രമിച്ചതായും ലൂസി പറഞ്ഞു. രണ്ടപ്പുറപ്പുറം വാതില് കുറ്റിട്ട കാരണം അവർക്ക് അകത്തേക്ക് കടക്കാൻ തന്നെ പറ്റില്ല. വാതില് ചവിട്ടി പൊളിക്കാനൊക്കെ നോക്കി. അടുക്കള വസ്തുക്കളും കൂടി അവിടെയും ചവിട്ടി. ചില്ലൊക്കെ തകർത്തു. കല്ല് എന്തുകൊണ്ടാ അടിക്കണെന്നൊരിക്ക ഒരു അത്രയും ഭയങ്കര സൗണ്ടായിരുന്നു. ഷാജന്റെ സഹോദരി ഭർത്താവിന്റെ നേതൃത്വത്തിൽ അഞ്ചിലധികം പേരാണ് ആക്രമണം നടത്തിയതെന്ന് വീട്ടുകാർ പറഞ്ഞു. ഗുരുവായൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. ഇടവേള വാർത്തകൾ തുടരുന്നു. ജീവകാന്യ സംഘടനയായ ലിറ്റിൽ ബ്രദേഴ്സ് ഓഫ് ജീസസ് ക്രൈസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈസ്റ്റർ ദിനത്തിൽ സംഘടിപ്പിച്ച വിവിധ സന്നദ്ധ പ്രവർത്തികൾ ശ്രദ്ധേയമായി. തൃശൂർ കോർപ്പറേഷൻ ജനറൽ ആശുപത്രിയിലെ രോഗികൾക്ക് മറ്റുമായി വിഭവ സമൃദ്ധമായ സദ്യ. നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് ധനസഹായ വിതരണം. മുളങ്ങുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന രോഗികൾക്ക് വീൽചെയർ എന്നിങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇക്കുറി ലിറ്റിൽ ബ്രദേഴ്സ് ഓഫ് ജീസസ് ക്രൈസ്റ്റ് സംഘടിപ്പിച്ചത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത വിജയൻ ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ഡയറക്ടർ ഫാദർ രഞ്ജിത്ത്, പ്രസിഡന്റ് അന്തോണിസ്, സെക്രട്ടറി റാഫി തുടങ്ങിയവർ സംസാരിച്ചു. ആശുപത്രിയിലെത്തിയ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നിരവധി പേരാണ് സന്നദ്ധ പ്രവർത്തന പരിപാടിയിൽ പങ്കാളികളായത്. ഓണം, വിഷു, ഈസ്റ്റർ ഉൾപ്പെടെയുള്ള വിശേഷ ദിനങ്ങളിൽ കോർപ്പറേഷൻ ജനറൽ ആശുപത്രി, തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് സന്നദ്ധ സേവനം നടത്തുന്ന സംഘടന തുടർച്ചയായ 30-ാം വർഷമാണ് ഇത്തരം പ്രവർത്തികൾ സംഘടിപ്പിക്കുന്നത്. അനുമതിയില്ലാതെ പ്രകടനം നടത്തിയ കേസിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ 14 പേർ പോലീസിൽ കീഴടങ്ങി. ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വിഷ്ണു ഉൾപ്പെടെയുള്ള 14 CPI പ്രവർത്തകരാണ് കൊടുങ്ങല്ലൂർ പോലീസിൽ കീഴടങ്ങിയത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. CPI നേതാവും എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റുമായ TM ഷാഫിയെയും കുടുംബത്തെയും ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് CPI പ്രവർത്തകർ പ്രകടനം നടത്തിയത്. പ്രശസ്ത മൃദംഗ വിദ്വാൻ ജി ചന്ദ്രശേഖരൻ നായരുടെ 60-ാം പിറന്നാളും മൃദംഗ സബരിയയുടെ 50-ാം വാർഷികവും ചന്ദ്രോത്സവം എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെ തൃശൂരിൽ ആഘോഷിച്ചു. നീരാഞ്ജലി ഹാളിൽ നടന്ന ചടങ്ങിൽ മൃദംഗാചാര്യൻ മാവേലിക്കര വേലുക്കുട്ടി നായരുടെ സഹധർമ്മിണി രാജമ്മ വേലുക്കുട്ടി നായർ ആഘോഷ പരിപാടികൾക്ക് ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ചേപ്പാട് AE വാമനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള സംഗീത കച്ചേരിയും ജുഗൽബന്ദി, സംഗീതാർച്ചന, മൃദംഗ തരംഗം എന്നിവയും അരങ്ങേറി. സാംസ്കാരിക സമ്മേളനം പത്മശ്രീ കലാമണ്ഡലം ഗോപി ഉദ്ഘാടനം ചെയ്തു. മൃദംഗ വിദ്വാൻ പ്രൊഫസർ പാറശാല രവി ചടങ്ങിൽ അധ്യക്ഷനായി. പാലക്കാട് TR രാജാമണി ഉപഹാര സമർപ്പണവും മങ്ങാട് കെ നടേശൻ പ്രശസ്തി പത്ര സമർപ്പണവും നിർവഹിച്ചു. ചേതന സംഗീത നാട്യ അക്കാദമി ഡയറക്ടർ ഫാദർ പോൾ പൂവത്തിങ്കൽ, തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി പ്രൊഫസർ എം മാധവൻകുട്ടി, മൃദംഗ വിദ്വാൻ പ്രൊഫസർ വൈക്കം വേണുഗോപാൽ, സംഘാടക സമിതി പ്രസിഡന്റ് കൂടിയായ വയലിൻ വിദ്വാൻ, നെടുമങ്ങാട് ശിവാനന്ദൻ, മാഞ്ഞൂർ ഉണ്ണികൃഷ്ണൻ, ജി ചന്ദ്രശേഖരൻ നായർ, വനിതാ ചന്ദ്രശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു. സാംസ്കാരിക സദസ്സിന് ശേഷം UP രാജുവിന്റെ നേതൃത്വത്തിലുള്ള മാൻഡുലിൻ കച്ചേരിയും അരങ്ങേറി. തീർത്തും സംഗീത താള ലയമായി നടന്ന ആഘോഷ പരിപാടികളിൽ നിരവധി പേർ പങ്കെടുത്തു. Thank you.
അഞ്ഞിലക്കര എം എൽ എ നടത്തുന്ന നിരാഹാര സമരം തുടരുന്നു. അഡാട്ട് ഫാർമേഴ്സ് ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ചാണ് അഞ്ചാം ദിവസവും എം എൽ എ മുതുവറയിൽ നിരാഹാര സമരം തുടരുന്നത്. ഈസ്റ്റർ ദിനത്തിലും നിരാഹാരം തുടർന്ന അഞ്ഞിലക്കരയെ മുൻമന്ത്രി കെ പി വിശ്വനാഥൻ സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സമരപന്തലിൽ എത്തിയിരുന്നു. സമരം വിപുലീകരിക്കുന്നത് സംബന്ധിച്ച് തിങ്കളാഴ്ച യു ഡി എഫ് യോഗം ചേരുന്നുണ്ട്. ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ട സർക്കാർ നടപടി പിൻവലിക്കും വരെ സമരം തുടരുമെന്നാണ് അഞ്ഞിലക്കര എം എൽ എയുടെ നിലപാട്. വിഷു ഈസ്റ്റർ ആഘോഷങ്ങളുടെ ഭാഗമായി ശിവദുർഗ കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ സംഘടിപ്പിച്ച കുട്ടികളുടെ നാസ്റ്റിക് ഡോൾ വാദ്യലഹരി നിറച്ചു. 5 വയസ്സുകാരി മാളവിക മുതൽ 13-കാരി വരെയുള്ള 9 പേർ നാസ്റ്റിക് ഡോളിൽ കൊട്ടിത്തകർത്തു. ശിവദുർഗ കലാസമിതി പ്രസിഡന്റ് പി വി ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി ടി എസ് വിനീഷ്, ട്രഷറർ പി ബി ശിവദാസൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കനത്ത ചൂടിൽ തൊഴിലെടുക്കുന്നവരുടെ തൊഴിൽ സമയം പുനഃക്രമീകരിച്ചിറക്കിയ ഉത്തരവ് കടലാസിൽ മാത്രം. ഉച്ചയ്ക്ക് 12 മുതൽ 3 വരെ 3 മണിക്കൂർ സമയം വിശ്രമവേളം നൽകണമെന്ന ഉത്തരവാണ് കടലാസിൽ മാത്രമായത്. കനത്ത ചൂടിൽ സൂര്യതാപം ഏൽക്കാതിരിക്കാനാണ് ജോലി സമയം ക്രമീകരിച്ചും തൊഴിൽ സമയം 8 മണിക്കൂറായി നിജപ്പെടുത്തിയും ലേബർ ഓഫീസർ ഉത്തരവിറക്കിയിരുന്നത്. 2000 രൂപ നോട്ടിന്റെ നിറം മായുന്നതായി പരാതി. നോട്ടിലെ എഴുത്ത് മായിച്ചപ്പോഴാണ് നിറവും മാറിയത്. നോട്ടിന്റെ പ്രതലത്തിൽ പെൻസിൽ കൊണ്ടെഴുതിയത് റബ്ബർ ഉപയോഗിച്ച് മായച്ചപ്പോൾ നിറം മാറി വെള്ളനിറമാവുകയായിരുന്നു. എഴുത്തുകുത്തുകളുള്ള നോട്ടുകൾ എടുക്കില്ലെന്ന് ബാങ്കുകൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈസ്റ്റർ തലേന്ന് സംസ്ഥാനത്ത് ഏറ്റവും അധികം മദ്യവിൽപ്പന നടന്നത് തൃശൂരിലെ മദ്യവിൽപ്പനശാലയിൽ. കൺസ്യൂമർ ഫെഡിന്റെ പൂത്തോളിലെ മദ്യ സൂപ്പർ മാർക്കറ്റിൽ ശനിയാഴ്ച 89 ലക്ഷം രൂപയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. 82 ലക്ഷം രൂപയുടെ മദ്യം വിറ്റ കോഴിക്കോട് ഔട്ട്ലെറ്റാണ് വിൽപ്പനയിൽ രണ്ടാമതെത്തിയത്. വിഷുത്തലേന്ന് പൂത്തോൾ ഔട്ട്ലെറ്റിലെ മദ്യവിൽപ്പന 1 കോടി കടന്നിരുന്നു. അംഗീകാരമില്ലാതെ നിർമ്മിച്ച് വിപണിയിൽ വിറ്റഴിക്കുന്ന മിഠായി കഴിക്കുന്നവർക്ക് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. മിഠായി കഴിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം കോഴിക്കോട് 5 വയസ്സുകാരൻ മരിച്ചിരുന്നു. ബസ് സ്റ്റാൻഡിൽ നിന്ന് വാങ്ങിയ ജെല്ലി മിഠായിയാണ് കുട്ടി കഴിച്ചത്. തമിഴ്നാട്ടിൽ നിർമ്മിച്ചതായിരുന്നു മിഠായി. ഇത്തരത്തിലുള്ള മിഠായി ധാരാളം വിപണിയിൽ എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് വിദ്യാലയങ്ങളിലെ പരിസരങ്ങളിൽ വൃത്തിഹീനമായ സാഹചര്യങ്ങൾ നിർമ്മിക്കുന്ന മിഠായികൾ ജീവന് തന്നെ ഭീഷണിയാകുന്ന സാഹചര്യത്തിലാണ് ജാഗ്രത വേണമെന്ന് ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തൃശൂർ പേരൂർ ശ്രീശങ്കര ജയന്തി ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീശങ്കര സംഗീതോത്സവം സംഘടിപ്പിച്ചു. തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് പ്രൊഫസർ പി ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. സാംസ്കാരിക സമ്മേളനവും മാതൃപൂജയും ഡെപ്യൂട്ടി കമാൻഡന്റ് പ്രസാദ് കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. പറമേക്കാവ് ദേവസ്വം സെക്രട്ടറി രാജേഷ് അധ്യക്ഷനായി. ഡോക്ടർ എം ലക്ഷ്മികുമാരി മുഖ്യപ്രഭാഷണം നടത്തി. കേരള ബ്രാഹ്മണസഭ ജില്ലാ സെക്രട്ടറി ഡി മൂർത്തി, ഡോക്ടർ എം വി നടേശൻ, രഘു കുന്നമ്പത്ത്, അഡ്വക്കേറ്റ് സഞ്ജയ്, ഗിരീഷ് പൂച്ചട്ടി തുടങ്ങിയവർ സംസാരിച്ചു. മങ്ങാട് സെന്ററിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ബി ജെ പി ആർ എസ് എസ് പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. മങ്ങാട് സ്വദേശികളായ സുദേവ്, അഭിനവ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരും കുന്നുകുളം താലൂക്ക് സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. ആർ എസ് എസ് ബി ജെ പി പ്രവർത്തകരായ ഡാഡു എന്ന ഗൗതം, നവീൻ, സനിൽ, ജെബിൻ, സജു എന്നിവർ ചേർന്നാണ് ഇരുവരെയും മർദ്ദിച്ചതെന്നും മുൻ വൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണമെന്നും പറയുന്നു. മുൻ പഞ്ചായത്ത് അംഗവും സി പി എം ലോക്കൽ കമ്മിറ്റി അംഗവുമായ നിഷീദ് കുമാറിനെ മുൻപ് ബി ജെ പി പ്രവർത്തകർ തലക്കടിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രധാന സാക്ഷിയാണ് മർദ്ദനമേറ്റ അഭിനവ്. ഇരുവരും ഞായറാഴ്ച രാവിലെ 11 മണിയോടെ മാങ്ങാടുള്ള കടയിൽ സാധനങ്ങൾ വാങ്ങുന്നതിന് വരുന്നതിനിടെയാണ് ബൈക്കിലെത്തിയ ബി ജെ പി ആർ എസ് എസ് അംഗം മർദ്ദിക്കുകയായിരുന്നുവെന്ന് ഇരുവരും പറയുന്നു. കുന്നുകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കെ എസ് ആർ ടി സി ബസ്സിൽ കോളേജ് വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാവിനെ യാത്രക്കാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ചാലക്കുടി ബ്ലോക്ക് സെക്രട്ടറി കൊടകര ഉഷസിൽ സലീഷിനെയാണ് ചാലക്കുടി എസ് ഐ ജയേഷ് ബാലൻ കസ്റ്റഡിയിലെടുത്തത്. ഞായറാഴ്ച വൈകിട്ട് തൃശൂരിൽ നിന്നും തൊടുപുഴയിലേക്ക് പോയിരുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലായിരുന്നു സംഭവം. യുവതി പ്രതികരിച്ചപ്പോൾ ഇയാൾ ഡ്രൈവറുടെ ഡോറിലൂടെ ഇറങ്ങി രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. എന്നാൽ യാത്രക്കാർ സംഘടിച്ച് സലീഷിനെ തടഞ്ഞുവെച്ച് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. പേരാമ്പ്രയിലെ സ്വകാര്യ കമ്പനി ജീവനക്കാരനായ സലീഷ് തൃശൂരിൽ നിന്നും ചാലക്കുടിക്കാണ് യാത്ര ചെയ്തത്. വടക്കഞ്ചേരി സ്വദേശിനിയായ വിദ്യാർത്ഥിനി പഠന സ്ഥലത്തേക്കാണ് പോയിരുന്നത്.
ഒരു ഇടവേള. വീണ്ടും വാർത്തകളിലേക്ക്. തൃപ്രയാറിൽ വീടിനോട് ചേർന്നുള്ള സോഫ നിർമ്മാണ സ്ഥാപനം ദുരൂഹ സാഹചര്യത്തിൽ കത്തിനശിച്ചു. 4 ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. തൃപ്രയാർ AMP സ്കൂൾ എതിർവശത്ത് പെരിങ്ങാട്ട് പ്രസാദിന്റെ ഉടമസ്ഥതയിലുള്ള സോഫ നിർമ്മാണ യൂണിറ്റാണ് കത്തിനശിച്ചത്. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സംഭവം. വീടിന് സമീപമുണ്ടായിരുന്ന ഏതാനും യുവാക്കളാണ് തീപിടുത്ത വിവരം ആദ്യം അറിയുന്നത്. തുടർന്നിവർ വീട്ടുകാരെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. നിർമ്മാണം പൂർത്തിയായതുൾപ്പെടെ 5 സോഫകൾ, അലുമിനിയം സോഫ, കമ്പ്യൂട്ടർ, 4 മെഷീൻ, കർട്ടൻ എന്നിവ പൂർണ്ണമായും കത്തിനശിച്ചു. പ്രസാദിന്റെ ഉടമസ്ഥതയിലുള്ള കാറിന്റെ ഏതാനും ഭാഗങ്ങളും സമീപത്തെ 3 വീടുകളിലെ സർവീസ് വയറുകളും കത്തിനശിച്ചിട്ടുമുണ്ട്. വിവരമറിഞ്ഞ് ഗീതാഗോപി MLA നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P വിനുവും സ്ഥലത്തെത്തിയിരുന്നു. നിർധന കുടുംബാംഗമായ പ്രസാദിന്റെ സ്ഥാപനം കത്തിനശിച്ച സംഭവത്തിൽ സർക്കാരിൽ നിന്ന് ആവശ്യമായ സഹായം ലഭ്യമാക്കുമെന്ന് MLA പറഞ്ഞു. അഖില കേരള പെരുങ്കൊല്ല സമാജം ജില്ലാ സമ്മേളനം തൃശൂരിൽ നടന്നു. സമാജം സംസ്ഥാന പ്രസിഡന്റ് ES ബിനോയ് അധ്യക്ഷനായി. കോർപ്പറേഷൻ കൌൺസിലർ K മഹേഷ്, സമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി KK സുഭാഷ്, സമാജ മഹിളാ സംഘം ജില്ലാ പ്രസിഡന്റ് അമ്പിളി സോമൻ, TK വിനയൻ, VR ജോഷി, S പരമേശ്വരൻ നെന്മാറ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ മോട്ടോർ വാഹന നിയമപ്രകാരം മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ അടയ്ക്കേണ്ട പിഴ 10,000 രൂപ. ലോക്സഭ പാസാക്കിയ മോട്ടോർ വാഹന ഭേദഗതി ബിൽ പ്രകാരം നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കുകയാണ്. വാഹനം ഓടിക്കുമ്പോൾ ഫോണിൽ സംസാരിച്ചാൽ 5,000 രൂപ പിഴ അടയ്ക്കണം. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നതിനും അമിത വേഗത്തിനും 5,000 രൂപ തന്നെയാണ് പിഴ. ഹെൽമറ്റ് ധരിച്ചില്ലെങ്കിൽ 1,000 രൂപ പിഴയും ഈടാക്കും. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ജില്ലാ പ്രതിനിധി സമ്മേളനം തൃശൂരിൽ നടന്നു. സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് മുൻ MLA TU രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ താലൂക്ക് പ്രസിഡന്റ് TS അജിതൻ അധ്യക്ഷനായി. ജ്യോതി K രാമകൃഷ്ണൻ, കേശവൻ പാനാൾ, ബാലൻ കണിമംഗലത്ത്, PK സുബ്രഹ്മണ്യൻ, സത്യൻ പടിഞ്ഞാറൂട്ടെ, പുഷ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റായി ബാലൻ കണിമംഗലത്തെയും സെക്രട്ടറിയായി ജ്യോതി K രാമകൃഷ്ണനെയും ട്രഷററായി PK സുബ്രഹ്മണ്യനെയും തിരഞ്ഞെടുത്തു. കൊടുങ്ങല്ലൂർ പടാക്കുളം അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം റോഡരികിലെ കൂറ്റൻ വാഗമരം ഒടിഞ്ഞു വീണു. മരത്തിന് സമീപം നിർത്തിയിരുന്ന ഓട്ടോറിക്ഷയും ബൈക്കും ഏറെക്കുറെ പൂർണ്ണമായി തകർന്നു. റോഡിനെതിർവശത്തുള്ള ചായക്കടയുടെ മുൻഭാഗത്തിനും കേടുപാടുകളുണ്ടായി. ഞായറാഴ്ച രാവിലെ 10 PM സംഭവം. അടിഭാഗം ദ്രവിച്ച മരം കടയോടെ ഒടിഞ്ഞു വീഴുകയായിരുന്നു. റോഡിന് കുറുകെ മരം വീണതിനാൽ മണിക്കൂറുകളോളം ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. പിന്നീട് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരുടെ സഹായത്തോടെ മരം മുറിച്ചു നീക്കി. അപകടാവസ്ഥയിലായ മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പലതവണ നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടി ഉണ്ടായിരുന്നില്ല. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രത്യാശയുടെ വിശ്വാസത്തിന്റെ നിറവിൽ ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. ക്രിസ്തുവിന്റെ ഉത്ഥാനത്തെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ നടന്ന പാതിര കുർബാന ഭക്തി സാന്ദ്രമാണ്. ജില്ലയിലെ ബസ് സ്റ്റാൻഡുകളിലും പാർക്കുകളിലും സൗജന്യ വൈഫൈ വരുന്നു. വൈഫൈ ട്രാൻസ്മിറ്റർ വഴി ഫോണിലും ടാബ്ലറ്റിലും ലാപ്ടോപ്പിലും സിഗ്നൽ സ്വീകരിക്കാനാവും. UDF ഭരണകാലത്ത് നടത്തിയ അഴിമതികൾ പുറത്താകുമെന്ന് ഉറപ്പായതോടെയാണ് LDFനെതിരായ തെറ്റായ പ്രചാരണങ്ങൾ കോൺഗ്രസ് ആരോപിക്കുന്നതെന്ന് CPM ജില്ലാ സെക്രട്ടറി K രാധാകൃഷ്ണൻ. ജിഷ്ണു പ്രണയുടെ മാതാവ് മഹിജയെ കൂട്ടുപിടിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചത് ഇതുകൊണ്ടാണെന്നും രാധാകൃഷ്ണൻ. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത് ചുങ്കത്ത് ജ്വല്ലറി ജോയാലുക്കാസ്.